ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജലദോഷം, കഫക്കെട്ട്, ചുമ, തൊണ്ടവേദന എന്നീ സമയങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്നാണ് കാണിക്കുന്നത്. ഞാൻ എപ്പോഴും ഉണ്ടാക്കി കുടിക്കുന്നത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു മരുന്നാണിത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഓൺ ആക്കി വെക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് ഫസ്റ്റ് വേണ്ടത് നമുക്ക് തിപ്പലിയാണ്. ഇതാണ് തിപ്പലി. ഇത് എല്ലാ ആയുർവേദ ഷോപ്പിലും മേടിക്കാൻ കിട്ടും. പിന്നെ ഞാനിത് നാട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ളതാണ്. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ തിപ്പലി. ദഹനക്കേട്, വിശപ്പില്ലായ്മ, ഛർദി എന്നിവക്ക് ഇത് വറുത്ത് പൊടിച്ച് തേനിൽ ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. ഇതിന് ലോങ് പെപ്പർ എന്നും പറയാറുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് കുരുമുളക്, ബ്ലാക്ക് പെപ്പർ. ഇതെല്ലാ വീട്ടിലും ഉണ്ടാകുന്ന ഒന്നായിരിക്കും. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഇത് ചുക്കാണ്. ചുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ചുക്കിൻ്റെ ഒരു ചെറിയ പീസ് വേണം. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഒരു ബൗളിലേക്ക് തിപ്പലിയിൽ നിന്നും ഒരു 6 പീസ് എടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. എനിക്കിപ്പോൾ ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇനി അടുത്തത് രണ്ടാമത്തെ ചേരുവായിട്ടുള്ള കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചുക്കിൻ്റെ ഒരു ചെറിയ പീസ് എടുക്കാം. ഞാനിത് ഇവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടുള്ള ചുക്കാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഫ്രൈ പാൻ ഇട്ടിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. നല്ല പോലെ ചൂടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ നല്ലതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചൂടാക്കിയെടുക്കുന്നത്. ഇനി ചെറുതായി ചൂടാക്കിയെടുത്ത നമ്മുടെ ഇൻഗ്രീഡിയൻസ് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സി അടച്ചു വെച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. എത്ര നമ്മൾ ഫൈനാക്കി പൊടിച്ചെടുത്താലും നമ്മുടെ ആ ഒരു ചുക്കിൻ്റെ നാര് ചെറുതായിട്ട് ഇതിലുണ്ടാവും കേട്ടോ. അത് നമ്മൾ എത്ര പൊടിച്ചെടുത്താലും ആ നാരുണ്ടാവും. അത് കുഴപ്പമുള്ളതല്ല. നമ്മൾ കഴിക്കുന്ന സമയത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അത് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കുന്നത് നോക്കാം. ചുമയും ജലദോഷം, കഫക്കെട്ട് എല്ലാം ഉള്ള സമയത്ത് നമ്മൾ ഇതിൽ നിന്നും ഒരു 1/2 ടീസ്പൂൺ എടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് വേണ്ടത് ചെറുനാരങ്ങയാണ്. ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീരെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് തേനാണ്. ഏത് തേനായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടുള്ള തേനാണ്. അപ്പോൾ ഇത് ഞാനൊരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. തേനൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂട്ടി കൊടുക്കാം. വലിയവർക്ക് നമ്മുടെ എരിവിനനുസരിച്ച് കഴിക്കാം. കുരുമുളകും തിപ്പിലിയൊക്കെ ചെറുതായിട്ടൊരു എരിവുണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് തേന് കൂട്ടി കഴിക്കാം. അടുത്തത് ഈ ഒരു മിക്സിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണിലും പകുതി അത്ര മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നമ്മളുടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കി വരുന്ന നമ്മളുടെ ഈ ഒരു പൗഡർ നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. 2 മാസമൊക്കെ ഇത് ഇങ്ങനെ കേട് കൂടാതെ സൂക്ഷിക്കാം. 2 മാസത്തിൽ കൂടുതൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ മണവും ആ ഒരു രുചിയൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിൽ നല്ലതുപോലെ അടച്ചിട്ട് 2 മാസം വരെ ഇത് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഞാനിതുപോലെ അടച്ചിട്ട് ഉണ്ടാക്കി വെക്കാറുണ്ട്. 1-2 മാസമൊക്കെ ഇതുപോലെ ഇരിക്കും. പിന്നെ ആവശ്യമുള്ള സമയത്ത് കുറച്ച് പൗഡറിലേക്ക് ഇതുപോലെ ചെറുനാരങ്ങ നീരും മഞ്ഞൾപ്പൊടിയും തേനും കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇത് കുടിക്കേണ്ട രീതി ഞാൻ പറഞ്ഞു തരാം. തൊണ്ടവേദന, ജലദോഷം, കഫക്കെട്ട് എന്നിവ ഉണ്ടാകുന്ന സമയത്ത് ഒരു നേരം 1-2 ടീസ്പൂൺ കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ദിവസത്തിൽ 2-3 തവണ നിങ്ങൾക്ക് കുടിക്കാം. നല്ല റിസൾട്ട് കിട്ടും. ഒറ്റ തവണ കുടിക്കുമ്പോഴേ നല്ല റിസൾട്ട് കിട്ടും. വെറും വയറ്റിൽ കുടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഭക്ഷണത്തിന് ശേഷം മുന്നോ എങ്ങനെ വേണമെങ്കിലും കുടിക്കാം. പിന്നെ ഇതുപോലെ മിക്സ് ചെയ്തത് നമുക്ക് 2 ദിവസം വരെ സൂക്ഷിക്കാം. 2 ദിവസം ഫ്രിഡ്ജിലൊന്നും എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ അടപ്പുള്ളൊരു പാത്രത്തിൽ സൂക്ഷിച്ച് 2 ദിവസം വരെ ഇത് ഇങ്ങനെ നമുക്ക് കുടിക്കാനെടുക്കാം. ചെറിയ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് കൊടുക്കണം. കുരുമുളക്, തിപ്പിലെല്ലാം പൊടിച്ചിട്ടുള്ള ആ ഒരു പൗഡറിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൊടുക്കണം.
2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് തേനും മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങ നീരും മാത്രം കൊടുത്താൽ മതി. അതിന് മുകളിലുള്ള കുട്ടികൾക്ക് ക്വാണ്ടിറ്റി കുറച്ച് കൊടുക്കാം. വലിയവർക്കാണെങ്കിൽ 1 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ കുടിക്കാം. 2-3 തവണയായിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ നല്ല റിസൾട്ടാണ്. ഞാൻ എപ്പോഴും ഉണ്ടാക്കി കുടിക്കുന്ന നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നല്ല കഫക്കെട്ടും ചുമയും തൊണ്ടവേദനക്കൊക്കെ നല്ല പരിഹാരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടതായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും ബെല്ലൈക്കൺ ഓണാക്കി വെക്കാനും കൂടി മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. താങ്ക്